Hello everyone, welcome to Civil Towers. ഇന്ന് നമ്മുടെ ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറുടെ ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് ഇന്നലെ നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. ജസ്റ്റ് അതിൻ്റെ ആൻസർ കീ മാത്രം ഞാൻ ഷെയർ ചെയ്യാം. അതായത് എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് വെച്ച് ഞാൻ തയ്യാറാക്കിയ ആൻസർ കീയാണ്. ഇതിൽ മാറ്റങ്ങളുണ്ടാകും. PSC ആൻസർ കീ തിങ്കളാഴ്ച വരുമ്പോൾ നമുക്കത് വെരിഫൈ ചെയ്ത് നോക്കാം. വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ജസ്റ്റ് റെഫറൻസിന് മാത്രം ഉപയോഗിക്കുക. ഇത് ക്വസ്റ്റ്യൻ കോഡ് C ആണ്. C വെച്ചാണ് ഞാൻ ആൻസർ പറയുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ടൈപ്പ് ഓഫ് ഫില്ലർ റോഡ് കണ്ടെയ്ൻസ് കോപ്പർ അലൂമിനിയം ടിൻ അലോങ് വിത്ത് സിങ്ക്? ഇത് ശരിക്കും നോൺ ഫെറസ് ഫില്ലർ റോഡാണ്. അതുപോലെ D ഓപ്ഷൻ ആവാനുള്ള ചാൻസസും ഉണ്ട്. അലോയ് ടൈപ്പ് എന്ന് പക്ഷേ ചാൻസ് കൂടുതൽ C ഓപ്ഷൻ ആവാൻ വേണ്ടിയാണ്. നിങ്ങൾ C ഓപ്ഷൻ മാർക്ക് ചെയ്തോളൂ. അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ, ദ കെമിക്കൽ ഫോർമുല ഓഫ് അസറ്റിലിൻ ഗ്യാസ് C2H2. ഇത് ക്ലിയർ ആണ്, ഈസി ക്വസ്റ്റ്യൻ ആണ്. തേർഡ് ക്വസ്റ്റ്യൻ, വാട്ട് ടൈപ്പ് ഓഫ് സോൾഡർ ഈസ് യൂസ്ഡ് ഫോർ സോൾഡറിങ് ഹെവി മെറ്റൽ? ഹെവി മെറ്റലിൽ നമ്മൾ ഹാർഡ് സോൾഡേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, വിച്ച് മാക്സിമം ഡയമീറ്റർ പൈപ്പ് ക്യാൻ ബി ബെൻഡ് യൂസിങ് റേഡിയസ് ഓഫ് കോളാർ ബെൻഡിങ് മെഷീൻ? ഇതിന് ശരിക്കും 20-യും 15-നും കണ്ടിട്ടുണ്ട് ആൻസർ ആയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആൻസർ മാർക്ക് ചെയ്യാഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ PSC കീ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇന്ന് ഹോൾഡ് വെച്ചേക്കും ഈ ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ 5 mm തിക്ക് പ്ലേറ്റിന് യൂസ് ചെയ്യുന്ന നോസിൽ സൈസ് നമ്പർ 13. ഇത് ക്ലിയർ ആയിട്ട് നിയമി ടെക്സ്റ്റ് ബുക്കിലുണ്ട്, റെഫർ ചെയ്താൽ ആൻസർ കിട്ടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ടൈപ്പ് ഓഫ് ജോയിൻസ് ഈസ് യൂസ്ഡ് സ്യൂട്ടബിൾ ഫോർ ജോയിനിങ് ലാർജ് ടൈപ്പ് അതായത് ലാർജ് ടൈപ്പ് ഓഫ് PVC പൈപ്പിൽ നമ്മൾ ഫ്ലാഞ്ചഡ് ജോയിൻസ്, PVC തന്നെ ഫ്ലാഞ്ചഡ് ജോയിൻസ് യൂസ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് സെവൻത്ത് ക്വസ്റ്റ്യൻ, സീവർ പൈപ്പ് ലൈൻ ആൻഡ് അണ്ടർഗ്രൗണ്ട് പൈപ്പ് ലൈൻസ് ആർ മെയ്ഡ് ഓഫ്? ഇത് കാസ്റ്റ് അയൺ ആണ്. ഉത്തരം ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല, കാസ്റ്റ് അയൺ ആണ്. നെക്സ്റ്റ് എയ്ത്ത് ക്വസ്റ്റ്യൻ, ക്ലോറൈഡ്, അതായത് ക്ലോറൈഡ് കണ്ടന്റ് 250 ആണ്. അതായത് അക്സെപ്റ്റബിൾ ലിമിറ്റ് 250, പെർമിസിബിൾ 1000 ആണ്. അപ്പോൾ 250 ഓപ്ഷനിലുള്ളതുകൊണ്ട് തന്നെ 250 ആയിരിക്കും ആൻസർ. നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, അതായത് പ്ലാൻഡ് അല്ലാത്ത ഇറഗുലർ പാറ്റേണിലുള്ള സിറ്റീസിൻ്റെ വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ, അത് B ആണ്, ആൻസർ B ആണ്. എൻവയോൺമെന്റൽ സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്, അതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്. അടുത്ത സൈസ് ഓഫ് വീപ്പ് ഹോൾസ്, വീപ്പ് ഹോൾ കൺസിഡർ ചെയ്യുന്ന ഇൻഫിൽട്രേഷൻ കാലിൽ വീപ്പ് ഹോൾസ് ആണ്, C ആണ്. ഇത് ശരിക്കും ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആൻസർ ക്വസ്റ്റ്യൻ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പുതിയ ക്വസ്റ്റ്യൻ ആണ്, കുറച്ച് ടഫാണ്. നെക്സ്റ്റ് 11th ക്വസ്റ്റ്യൻ ടൈപ്പ് B, ക്ലാസ് B ഫയറിനാണ്. ക്ലാസ് B ഫയറിന് ഞാൻ ശരിക്കും മൊഡ്യൂളും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും കാർബൺ ഡയോക്സൈഡും ഫോം എക്സിക്യൂഷൻ രണ്ടും വരാറുണ്ട്. അത് മേ ബി നിങ്ങൾക്ക് വേണമെങ്കിൽ ചലഞ്ച് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അതൊരു 2 ഓപ്ഷനും ശരി ഉത്തരമായിട്ട് കാണാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ 12, വാട്ട് ഈസ് ദ പീരീഡ് റെഫറൻസ് ഗോൾഡൻ അവേഴ്സ് ആണ് ശരിക്കും. അത് ഫസ്റ്റ് 30 minutes, അതായത് ഇൻസ്റ്റന്റ് കഴിഞ്ഞാൽ 30 minutes വളരെ ക്രിട്ടിക്കലാണ്. അതാണ് ഇതുകൊണ്ട് ഒരു ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ്, വാട്ട് ഈസ് ദ കളർ കോഡ് ഓഫ് പ്ലാസ്റ്റിക് വേസ്റ്റ് ബിൻ? യൂഷ്വലി യെല്ലോ ആണ്. ചില കേസുകൾ ശരിക്കും നമ്മൾ പ്ലാസ്റ്റിക് കവേഴ്സ് ഒക്കെ യൂഷ്വലി ബ്ലൂവിന് യൂസ് ചെയ്യാറുണ്ട്. കറക്റ്റ് ആൻസർ യെല്ലോ ആണ് ശരിക്കും, ആസ് പെർ ടെക്സ്റ്റ് റെഫറൻസ്. വാട്ട് ഈസ് ദ ഇമ്മീഡിയറ്റ് ആക്ഷൻ ടു ബി ടേക്കൺ ഇവന്റ് ഓഫ് ഫയർ? റൈസ് ആൻ അലാം, നോ ഡൗട്ട് കറക്റ്റ് ആണ്. നെക്സ്റ്റ്, വിച്ച് ബോൾട്ട് ഈസ് യൂസ് ടു കൺവേർട്ട് റൊട്ടേഷണൽ സ്പീഡ് ടു ലോഞ്ചിറ്റ്യൂണൽ ആക്കാൻ വേണ്ടി ഷാക്കിൾ ബോൾട്ട് ആണ് യൂസ് ചെയ്യുന്നത്. ബീക്വളി ഇൻഡെക്സ്, ഈക്വളി ബോൾട്ട് ഇൻഡെക്സ് ആണ്, ബീക്വളി ഇൻഡെക്സ് ഉണ്ട്. ആസ് പെർ ടെക്സ്റ്റ് ബുക്ക് റെഫറൻസ് 10 ആണ് ആൻസർ. അടുത്ത, വിച്ച് ഓഫ് ദ 25 mm ഫിനിഷ് വരുന്ന ഏതാണെന്നാണ് ചോദിക്കുന്നത്. സ്റ്റുക്കോ പ്ലാസ്റ്റർ ആണ്. നെക്സ്റ്റ്, ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. 111269 53 ഗ്രേഡിനാണ്, സിമെന്റാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, വിച്ച് വൺ ഈസ് ആർട്ടിഫിഷ്യൽ സാൻഡ്? ക്രഷിംഗ് സ്റ്റോൺ സാൻഡ് ആണ്, ക്ലിയർ ആണ്. ഓപ്ഷൻ എല്ലാം ക്ലിയർ ആണ്. അടുത്ത, വെർട്ടിക്കൽ സൈഡ്, ഇത് ബിൽഡിംഗ് മെറ്റീരിയൽസ് എന്നുള്ളതാണ്. ബിൽഡിംഗ്, ഇതിൽ ഡോർസ്, വിൻഡോസ്, അതിൻ്റെ സൈഡാണ് ചോദിച്ചത്. ജാംസ്, ഇതും ക്ലിയർ ആയിട്ട് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഹോളോനെസ് ഓഫ് കോൺക്രീറ്റ്, അത് കോൺക്രീറ്റ് ബ്രിക്കിൽ എത്ര % ഹോളോ ആണെന്നാണ്. 20 to 40% ആണ്. ലോജിക്കലി അത് കറക്റ്റ് ആവാനാണ് ചാൻസ് കൂടുതൽ. ടെക്സ്റ്റ് ബുക്ക് കണ്ടിട്ടില്ല. അത് വാട്ട് ഈസ് ദ പെർസെൻറ്റേജ് ബൈ വെയിറ്റ് ഓഫ് ക്രഷിംഗ് ഗ്രാവൽ സാൻഡ് യൂസിങ് IS നമ്പർ 120 പ്രകാരം? അതും ടെക്സ്റ്റ് ബുക്ക് റെഫറൻസ് ആണ്. 120 IS 120 റെഫർ ചെയ്ത് 45 to 85 ആണ്. നെക്സ്റ്റ്, ദ യൂഷ്വൽ ലെങ്ത് ഓഫ് പൈപ്പ് 2 to 6 meters ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ പൈപ്പ് ജോയിൻ ബൈ എക്സ്പാൻഷൻ ജോയിന്റ് ആർ മെയ്ഡ് ഓഫ്? എക്സ്പാൻഷൻ ജോയിൻസ് യൂസ് ചെയ്യുന്നത് കോപ്പർ പൈപ്സിലാണ്. നെക്സ്റ്റ്, ദ അതർ നെയിം ഓഫ് ബെൽ മൗത്ത് സോക്കറ്റ് എൻഡ്. ഇത് ഞാൻ പ്രത്യേകം ക്ലാസ് എടുക്കുമ്പോഴും മൊഡ്യൂൾ പറഞ്ഞിരുന്നു. സോക്കറ്റ് എൻഡ് ആണ്, സ്പൈഗോട്ട് എൻഡ്, സോക്കറ്റ് എൻഡ്.
What is the length of pipe projection required from vise while threading GI pipe? 150 to 250 ആണ്. Next reference. Weld position for pipe gas welding weld positions ആണ് 1G, 2G, 5G and 6G ആണ്. Next, which type of filament does not require flux while gas welding? ഗ്യാസ് വെൽഡിങ്ങിന് ഉപയോഗിക്കാത്ത ഫ്ലക്സ് ഇത് മൈൽഡ് സ്റ്റീൽ ടൈപ്പ് SFS നിങ്ങൾക്ക് റെഫർ ചെയ്താൽ കിട്ടും. ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ ലഭിക്കുന്നതാണ് അതിന് ആൻസർ. ദ ബ്രാസ് ആൻഡ് ബ്രോൺസ് ആർ വെൽഡഡ് ബൈ ഓക്സിഡൈസിങ് ആണ്, ഓക്സിഡൈസിങ് ഫ്ലെയിം ആണ്. ദ കോൺ ഷേപ്ഡ് ഹോൾസ് ഇൻ സർവൈവ് ഇതും ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ഏരിയ എന്നാണ്. പോപ്പിംഗ് ആണ് ആൻസർ. നെക്സ്റ്റ്, ഫോർ വാട്ട് തിക്നെസ് ഓഫ് പാർട്ടീഷൻ വാൾ സ്ട്രെച്ചർ ബോൺസ് 10 സെന്റിമീറ്റർ ആണ്. ഇത് പ്രത്യേകം മൊഡ്യൂൾ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, 3rd മൊഡ്യൂൾ ആണെന്നാണ് എൻ്റെ ഓർമ്മ. 10 സെന്റിമീറ്റർ ആണ്, അതായത് 1 ബ്രിക്ക് തിക്ക് ആണ്, സോറി ഹാഫ് ബ്രിക്ക് തിക്ക് ആണ്. നെക്സ്റ്റ്, വാട്ട് ഈസ് ദ റേഷ്യോ ഓഫ് ബെഡ് കോൺക്രീറ്റ് ഇൻ ഇന്ത്യൻ ടൈപ്പ്? ഇതൊരു ഡൗട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ചാലഞ്ചിങ്ങിന് സ്കോപ്പ് ഉള്ളതാണ്. ശരിക്കും 1:3:6 ആണോ 1:2:4 ആണോ? രണ്ടും പല ടെക്സ്റ്റുകളിൽ രണ്ട് ആൻസറും കാണാറുണ്ട്. നെക്സ്റ്റ്, വാട്ട് ഈസ് ദ ഡിസൈറബിൾ ലിമിറ്റ് ഓഫ് പോർട്ടബിൾ വാട്ടർ? 10 ഡിഗ്രി ആണ്. എൻവയോൺമെന്റ് IS കോഡെല്ലാം റെഫറൻസ് ഉള്ളതാണ്, 10 ഡിഗ്രി ആണ്. നെക്സ്റ്റ്, വാട്ട് ഈസ് ദ പ്രോസസ് പ്രിപ്പറേഷൻ ഇൻഡസ്ട്രിയൽ പർപ്പസ് ഡീമിനറൈസേഷൻ? ഇത് ഞാൻ പ്രത്യേകം ക്ലാസ് എടുത്ത് പറഞ്ഞതാണ്. ഡീമിനറൈസേഷൻ ഇൻഡസ്ട്രിയൽ പ്രോസസ്സിന് അതേ ഒരു പോയിന്റ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നെക്സ്റ്റ്, ആസ്പെക്ട്സ് ഓഫ് പൈപ്പ് ആർ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ 1940 ആണ്. ഇതെനിക്ക് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ റെഫറൻസ് ആയി കിട്ടിയതാണ്, നിങ്ങളൊന്ന് റെഫർ ചെയ്തേക്കുക. 100% ഷുവർ അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വാട്ട് ഈസ് ദ ടെമ്പറേച്ചർ റേഞ്ച് വിത്ത് ഹീറ്റിംഗ് ടൂൾ യൂസ് ഫോർ പ്ലാസ്റ്റിക് വെൽഡിങ്ങിന്? 200 to 371 ഡിഗ്രി. നെക്സ്റ്റ്, അയൺ എക്സ്ചേഞ്ച് നടക്കുന്ന എവിടെയാണെന്ന്? സിയോലൈറ്റ് പ്രോസസ്സിലാണ്. സോഡിയം എക്സ്ചേഞ്ച് ചെയ്ത് കാൽഷ്യം മഗ്നീഷ്യം, ഇത് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞതാണ് പ്രത്യേകം, സിയോലൈറ്റ് പ്രോസസ്സിൽ എന്താണ് നടക്കുന്നതെന്ന്. നെക്സ്റ്റ്, വിച്ച് മെറ്റീരിയൽ യൂസ് ടു മേക്ക് ഫെറോൾ ഇൻ ഡ്യുവൽ സിസ്റ്റം ട്രിപ്പ്? ഇത് ബ്രാസ് ആണ്. നെക്സ്റ്റ്, നെഫ്ലോമീറ്റർ ഇത് എൻവയോൺമെന്റൽ ഏരിയ എന്നാണ്. ടർബിഡിറ്റി ആണ് ആൻസർ. നെക്സ്റ്റ്, ട്രൈകാൽസ്യം ഫോസ്ഫേറ്റ് ആൻഡ് കാർബൺ യൂസ്ഡ്, ഇത് രണ്ടും യൂസ് ചെയ്യുന്നത് ഫ്ലൂറൈഡിനാണ്. ഫ്ലൂറൈഡ് റിമൂവലിനാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, വിച്ച് ബോണ്ട് ബ്രിക്ക് ആർ ലെയ്ഡ് ക്രോസ് വൈസ് ആൻഡ് 10 ക്രോസ് വൈസ് എന്നും പറഞ്ഞിട്ടുണ്ട്, 10 സെന്റിമീറ്റർ ലാപ്പ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് ഹെഡർ ബോണ്ട് ആവാനാണ് കൂടുതൽ ചാൻസ്. ശരിക്കും അതിൽ 5 സെന്റിമീറ്റർ, അതായത് ബ്രിക്കിന്റെ വിഡ്ത്തിന്റെ പകുതിയേ വരുന്നുള്ളൂ ലാപ്പായിട്ട്. ക്രോസ് വൈസ് ആണ്, അതുകൊണ്ട് ഹെഡർ ബോണ്ട് ആവാനാണ് ചാൻസ് കൂടുതൽ. നെക്സ്റ്റ്, വിച്ച് ടൈപ്പ് ഓഫ് ബ്രിക്ക് ആർ യൂസ്ഡ്? ബ്രിഡ്ജസ് ആൻഡ് സ്റ്റോറേജ് ബിൽഡിങ്സും ബ്രിഡ്ജസും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും റിട്ടൈനിങ് വാൾസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഹെവി ഡ്യൂട്ടി ആണ്. ഫയർ ബ്രിക്സും ഹെവി ഡ്യൂട്ടി ആവാനും ചാൻസ് ഉണ്ട്. PSC വെയിറ്റ് വരുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നെക്സ്റ്റ്, വിച്ച് ടൈപ്പ് ഓഫ് ഗ്ലൗസ് ആർ യൂസ് പ്രൊട്ടക്ട്? ഇതും എനിക്ക് ഡൗട്ട് ഉണ്ട്, ശരിക്കും റബ്ബർ ആണോ ആസ്ബസ്റ്റോസ് ആണോ? തന്നിരിക്കുന്നതിൽ ആൻസർ ശരിക്കും ലെതർ ആണ് ആൻസർ വരേണ്ടത്, പക്ഷെ ലെതർ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് മാർക്ക് ചെയ്യാതെ വിട്ടിരിക്കുന്നത്. PSC വരുന്നവരെ നമുക്ക് വെയിറ്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൗ ടു സ്റ്റോപ്പ് ബ്ലീഡിങ് ഇൻജുർഡ് പേഴ്സൺ? ഇതിനും ഒന്നിലധികം ആൻസേഴ്സ് കറക്റ്റായി വരാം. ടൈ ബാൻഡേജ്, അപ്ലൈ പ്രഷർ, ടിഞ്ചർ ഓവർ ദ വോണ്ട്, ഇതിലേതെങ്കിലും കറക്റ്റായി വരാം. അതുകൊണ്ട് PSC ആൻസർക്ക് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ് ബെറ്റർ. നെക്സ്റ്റ്, 45th ക്വസ്റ്റ്യൻ, വാട്ട് ടൈപ്പ് ഓഫ് സോ ഈസ് യൂസ് ടു കട്ട് എ പൈപ്പ്? ഇത് പൈപ്പ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഇത് ശരിക്കും ഞാൻ റെഫർ ചെയ്തിട്ട് അങ്ങനെ കറക്റ്റ് ഒരു ക്ലിയർ കട്ട് ആൻസർ ലഭിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഹോൾഡ് വെച്ചിരിക്കുന്നത്. ഇതും PSCക്ക് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. നെക്സ്റ്റ്, കെമിക്കലി ലൈമീസ് കാൽസ്യം ഓക്സൈഡ് ആണ്, എല്ലാവർക്കും അറിയുന്ന ആൻസർ ആണ്. നെക്സ്റ്റ്, വിച്ച് ടൈപ്പ് ഓഫ് സ്കഫോൾഡിങ് ഈസ് നോൺ? ഇൻഡിപെൻഡന്റ് സ്കഫോൾഡിങ് ആണ്, കാൻഡിലിവർ സ്കഫോൾഡിങ് ആണ്. നെക്സ്റ്റ്, വാട്ട് ഈസ് മിനിമം കംപ്രഷൻ ഫസ്റ്റ് ക്ലാസ് ബ്രിക്ക്? ഇത് ഞാൻ ക്ലിയർ ആയിട്ട് ക്ലാസ് പറഞ്ഞതാണ്. ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ്, തേർഡ് ക്ലാസ്സിൻ്റെയും കംപ്രസീവ് സ്ട്രെങ്ത് നിങ്ങൾ പഠിക്കണമെന്ന്. B ആണ് ഉത്തരം, 105. നെക്സ്റ്റ്, വാട്ട് ഈസ് ദ പെർസെൻറ്റേജ് സ്ട്രെങ്ത് ഓഫ് സിമെന്റ് സ്റ്റോർഡ് ഇൻ 3 months? 3 months കഴിയുമ്പോൾ അതിന് 50% സ്ട്രെങ്ത് കുറയും എന്നാണ് പറയുന്നത്, അതായത് 85% ആവും. ആംഗിൾ ഓഫ് സ്ക്വയർ ജംഗ്ഷൻ ഇൻ ജനറലി, ഇത് ശരിക്കും ഗൂഗിൾ സെർച്ച് ചെയ്താലും പല വെബ്സൈറ്റുകളിലും 120 ആണ് കൊടുത്തിരിക്കുന്നത്, 45 ആവാനും ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ്, പൈപ്പ് ഡ്രെയിൻ ഔട്ട് വേസ്റ്റ് വാട്ടർ ഫ്രം ബിൽഡിംഗ് ആൻഡ് ഹൗസസ് കോൾഡ്? ഡ്രെയിൻ പൈപ്പ് ആണ്. നെക്സ്റ്റ്, ഡ്രെയിനേജ് പൈപ്പ് ഷുഡ് ബി? ഇത് ഓൾ ഓഫ് ദ എബോവ് ആയിരിക്കും ആൻസർ. ഇതിനെല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു. സെസ്പൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വേസ്റ്റ്, സീവേജ് വേസ്റ്റ് ശരിക്കും ഡംപ് ചെയ്തിട്ട് റിയാക്ട് ചെയ്യുന്ന സ്ഥലമാണ്, അനേറോബിക് റിയാക്ഷൻ നടക്കുന്നത്. ഇത് എവേ ഫ്രം ബിൽഡിംഗ് ആയിരിക്കണം, കണ്ടാമിനേഷൻ ഉണ്ടാവാതിരിക്കാൻ. നെക്സ്റ്റ്, ദ ഫോളോവിങ് ഇസ് ദ പാർട്ട് ഓഫ് ഡ്രെയിനേജ് സിസ്റ്റം? ഇത് ജംഗ്ഷൻ ആവാൻ ചാൻസസ് ഉണ്ട്, പക്ഷെ ശരിക്കും എല്ലാ ജംഗ്ഷനും ശരിക്കും ഈ പൈപ്പിൽ ഉപയോഗിക്കാറുണ്ട് ഡ്രെയിനേജ് സിസ്റ്റത്തിൽ, അതുകൊണ്ട് ഇതൊരു ഡൗട്ട്ഫുൾ ആണ്. 54 നിങ്ങൾ റെഫർ ചെയ്തേക്കുക, PSC വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. നെക്സ്റ്റ്, ദ ലേഔട്ട് ഓഫ് ഡൊമസ്റ്റിക് ഡ്രെയിനേജ് സിസ്റ്റം ഡിപ്പെൻഡ്സ് അപ്പോൺ? ഓൾ ഓഫ് ദ എബോവ് ആണ്.
appropriate answer. Other name of floor trap, navy trap, ഇത് സ്ഥിരം കണ്ടിട്ടുള്ള question. Next question, the trap are used to prevent the passage of ഇത് gases and sewage gases ആണ്. ഇത് ഞാൻ ക്ലാസ് കൃത്യമായിട്ട് പറഞ്ഞതാണ്, ലാസ്റ്റ് മൊഡ്യൂൾ ആണെന്നാണ് എൻ്റെ ഓർമ്മ. നെക്സ്റ്റ്, വിച്ച് ടൈപ്പ് ഓഫ് ഹൈഡ്രൻ ഇൻസ്റ്റാൾ അണ്ടർഗ്രൗണ്ട് യൂസ് ചെയ്യുന്നത് ഫ്ലഷ് ആവാനാണ് ചാൻസ് കൂടുതൽ. ഫ്ലഷ് ഞാൻ റെഫർ ചെയ്ത ഒരു ആൻസർ ആണ്, അതുകൊണ്ടാണ് എനിക്ക് ഡൗട്ട്ഫുൾ ആണ്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് സർക്കിൾ മാത്രം ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ്, ഫ്ലഷ് ഹൈഡ്രൻ്റ് ആവാണ്. സെയിം ക്വസ്റ്റ്യൻ ആണ്, ജസ്റ്റ് ഒരു മാറിയിട്ട് മാത്രമേ ഉള്ളൂ, ഒരു വേർഡിങ് മാത്രമേ മാറിയിട്ടുള്ളൂ. ഫ്ലഷ് ഹൈഡ്രൻ്റ് ആവാനാണ് ചാൻസ് കൂടുതൽ. മിനിമം സൈസ് ഓഫ് ഫയർ ഹൈഡ്രൻ 15 സെൻറ്റിമീറ്റർ ആണ്, ക്ലിയർ കട്ട് ആൻസർ ആണ്. The conversion sunlight into renewable energy for water heating in solar water heater ആണ്, ക്ലിയർ ആണ്. നെക്സ്റ്റ് ആൻസറും ക്ലിയർ കട്ട് ആണ്, ETC evacuate tube collector ആണ്. നെക്സ്റ്റ്, വിച്ച് ടൈപ്പ് ഓഫ് ഹോട്ട് വാട്ടർ ആൻഡ് കോൾഡ് വാട്ടർ ഏരിയ എന്നാണ്. ഇത് 2 or 3 മിക്സഡ്, അതായത് 3 പൈപ്പ് 3 ഓപ്പണിംഗ് നമ്മൾ ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ കാണാൻ ടൈപ്പ്, ആ ടൈപ്പ് ഓഫ് ടാപ്പാണ്. ഒന്നിൽ ഹോട്ട് വാട്ടർ, ഒന്ന് കോൾഡ് വാട്ടർ വരുന്ന ടൈപ്പ്. നെക്സ്റ്റ്, സോളാർ ഹീറ്റർ. ഇത് ശരിക്കും ഡയറക്റ്റ് ഗെയിനും ക്ലോസ്ഡ് ലൂപ്പും ആൻസർ ആയിട്ട് വരാം. സോളാർ ഹീറ്റർ രണ്ടും ടൈപ്പ് ഓഫ് സോളാർ ഹീറ്റർ ആണ്. ക്ലോസ്ഡ് ഓപ്പൺ ലൂപ്പിനെയാണ് ഡയറക്റ്റ് ടൈപ്പ്, ക്ലോസ്ഡ് ലൂപ്പിനെ ഇൻഡയറക്റ്റ് ടൈപ്പ് എന്നും പറയാറുണ്ട്. അതുകൊണ്ട് ക്ലിയർ കട്ട് ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. PSC വരെ മേ ബി ക്യാൻസൽ ആവാൻ വരെ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ്, 65th, ദ സോളാർ സിസ്റ്റം വിച്ച് ഇസ് യൂസ് ഫ്ലാറ്റ് പാനൽ കളക്ടർ ഇസ് ബോത്ത്, രണ്ടിലും ഫ്ലാറ്റ് പാനലാണ് ഉപയോഗിക്കുന്നത്. Next is 66. The tanks mean for collecting human waste are known as septic tanks ആണ് ഉപയോഗിക്കുന്നത്, ക്ലിയർ ആണ്. ഇൻസ്പെക്ഷൻ ചേംബർ ഇസ് കൺസ്ട്രക്റ്റഡ് ഇൻ ദ ഡ്രെയിനേജ് സിസ്റ്റം. ഇത് എല്ലാത്തിനും വേണ്ടിയാണ് ഇൻസ്പെക്ഷൻ ചേംബർ യൂസ് ചെയ്യുന്നത്. സീപ്പേജ് പിറ്റ് ഇസ് ഓൾസോ നോൺ ആസ് സോക്ക് പിറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. മാൻഹോൾസും ശരിക്കും പീരിയോഡിക് ക്ലീനിങ്ങിന് മാത്രമാണ്. റിമൂവൽ ഓഫ് സീവേജ് ഓക്സിഡേഷൻ ഒന്നും ഉപയോഗിക്കാറില്ല, ക്ലീനിങ്, പീരിയോഡിക് ക്ലീനിങ്. Next, for house drainage, minimum gradient is 1 in 60 ആണ് ഹൗസ് ഡ്രെയിനേജിൽ. നെക്സ്റ്റ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് കണ്ടാമിനേഷൻ, അതായത് പബ്ലിക്കിന് റിസ്ക് ഉണ്ടാകും, പതോജനിക് മൈക്രോ ഓർഗാനിസം ആണ്. വാട്ടർ ക്യാൻ ബി ഫോം ഇൻവിസിബിൾ ഗ്യാസ്, വാട്ടർ വേപ്പർ, ക്ലിയർ, ഈസി ക്വസ്റ്റ്യൻ. നെക്സ്റ്റ്, ഫ്ലക്സ് ഇൻ ദ സോൾഡറിങ് ഈസ് യൂസ്ഡ് ടു അവോയ്ഡ് ഓക്സിജൻ. ഇത് ഞാൻ ക്ലാസ് പ്രത്യേകം പറഞ്ഞു, എന്താണ് ഫ്ലക്സിന്റെ യൂസസ് എന്താണ്, ഇത് ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ്. നെക്സ്റ്റ്, ബ്രേസിംഗ് ഈസ് സൂട്ടബിൾ, കോപ്പർ ആൻഡ് ബ്രോൺസ് മെറ്റൽ, ഇത് പ്രത്യേകം പറഞ്ഞിട്ടില്ലായിരുന്നു, ഇത് സിൽവർ ബ്രേസിംഗ് ആണ് ശരിക്കും. വിച്ച് വാട്ടർ സപ്ലൈ ഡിസ്ട്രിബ്യൂഷൻ ഈസ് സ്യൂട്ടബിൾ ഫോർ, ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഇത് ക്യാൻസൽ ആവാൻ ചാൻസസ് ഉണ്ട്. ട്രീ ഓർ ഡെഡ് സിസ്റ്റം, ബി ആണ് ആൻസർ. വിച്ച് ഫോളോയിങ് ഫോം ഓഫ് ഹീറ്റിന്റെ ഫോം എനർജിയാണ്, ഹീറ്റ് ഫോം. നെക്സ്റ്റ്, ഹീറ്റ് ട്രാൻസ്മിഷൻ ഒക്കെ ചെയ്യുന്നത് തെർമോഡൈനാമിക് പ്രിൻസിപ്പിൾ ആണ്. ഫസ്റ്റ് ലോ, സീറോ ലോ, ഫസ്റ്റ് ലോ, സെക്കൻഡ് ലോ, തേർഡ് ലോ, ഇത് വെച്ചാണ് ഹീറ്റ് ട്രാൻസ്ഫർ നടക്കുന്നത്. ഇൻക്രീസ് ഇൻ ടെമ്പറേച്ചർ മീൻസ് ഹീറ്റ് ഇൻക്രീസ് ചെയ്യുമ്പോഴാണ് ഒരു ബോഡിയുടെ ടെമ്പറേച്ചറും കൂടിയെന്ന് പറയുന്നത്, ഹീറ്റ് കൂടുമ്പോഴാണ് എനർജിയും കൂടിയെന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇന്റൻസിറ്റി ഓഫ് ഹീറ്റ് എലമെന്റ്, ഇന്റൻസിറ്റി അറിയുന്നത് അതിന്റെ ടെമ്പറേച്ചർ നോക്കി തന്നെയാണ്. ഹീറ്റ് ട്രാൻസ്മിഷൻ റെഫേർഡ് ടു ആസ് എക്സ്ചേഞ്ച് ഓഫ് ഹീറ്റ് എനർജി, അതാണ് കറക്റ്റ് ഉത്തരം. നെക്സ്റ്റ്, മോസ്റ്റ് കോമൺ സർഫസ് വാട്ടർ സപ്ലൈസ് റിവർ ആണ്, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്ലാസ്സിൽ. ദ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വാട്ടർ ബൈ ഗ്രാവിറ്റീസ്, ആ ഹൈറ്റ് ആണെങ്കിൽ വളരെ ഈസിയാണ്, കാരണം നമുക്കൊരു പവർ യൂസ് ചെയ്യേണ്ട, ആ ഹൈറ്റിൽ യൂസ് ചെയ്ത് തന്നെ ഫുൾ സപ്ലൈ ചെയ്യാൻ പറ്റും. എയർ റിലീഫ് വാൽവ് ശരിക്കും നമ്മൾ സബ്മിറ്റിലാണ്, അതായത് പ്രഷർ കുറഞ്ഞ ഏരിയസിലാണ് യൂസ് ചെയ്യുന്നത്. ഹൈ പോയിന്റ് എയർ റിലീഫ് വാൽവ് ആർ പ്രൊവൈഡ് ടു റിമൂവ് അക്യുമുലേറ്റർ, ഇത് സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് തിരിച്ചും മറിച്ചും ചോദിച്ചിരിക്കുന്നത്. നെക്സ്റ്റ്, 85th, വാട്ട് ഈസ് ദ യൂസ് ഓഫ് വാട്ടർ മീറ്റർ ടു ഡിറ്റർമൈൻ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ, സോറി നോട്ട് ക്വാളിറ്റി, ക്വാണ്ടിറ്റി, കറക്റ്റ്, സി ആണ് ആൻസർ. നെക്സ്റ്റ്, ഷാഫ്റ്റ് കണക്ടിങ് പമ്പ് ആൻഡ് ഇലക്ട്രിക് മോട്ടോർ, ഇത് ട്രാൻസ്മിഷൻ ഷാഫ്റ്റ് ആണ് കൂടുതൽ ചാൻസസ്. നെക്സ്റ്റ്, 87, അതായത് പാർഷ്യലി ഓർ ഫുള്ളി ഇമേഴ്സ്ഡ് ആയിട്ടുള്ള സബ്മേഴ്സിബിൾ പമ്പാണ്. നെക്സ്റ്റ്, ഫംഗ്ഷൻ ഓഫ് ബൂസ്റ്റർ പമ്പ് ടു ഇൻക്രീസ് ദ വാട്ടർ പ്രഷർ, ഇൻക്രീസ് ചെയ്യാൻ ബൂസ്റ്റർ പമ്പ് ഞാൻ ഏരിയ പഠിക്കണമെന്ന് പറഞ്ഞിരുന്നു, അവിടുന്നാണ്. സെൻട്രിഫ്യൂഗൽ പമ്പ്, ആൻസറിന് സെൻട്രിഫ്യൂഗൽ പമ്പ് തന്നെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, എയർ ലിഫ്റ്റ് പമ്പ്, ഇത് ഞാൻ പ്രത്യേകം ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ ലാസ്റ്റ് പറഞ്ഞതാണ്, കംപ്രസ്ഡ് എയർ ആണ് എയർ ലിഫ്റ്റ് പമ്പ് യൂസ് ചെയ്യുന്നത്. പൈപ്പിംഗ് സിസ്റ്റം വിച്ച് സെയിം പൈപ്പ് ഈസ് യൂസ്ഡ് ഫോർ ഡിസ്ചാർജ് ഓഫ് വേസ്റ്റ് മാറ്റർ ആൻഡ് ഡേർട്ട്, രണ്ടിനും സെയിം പൈപ്പ് ഉപയോഗിക്കുന്ന വൺ പൈപ്പ് സിസ്റ്റത്തിലുണ്ട്, ശരിക്കും സിംഗിൾ സ്റ്റാക്ക് സിസ്റ്റത്തിലും ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊരു ഡിബേറ്റബിൾ ക്വസ്റ്റ്യൻ ആണ്, ഇതും ക്യാൻസൽ ആവാനോ ചാൻസസ് ഉള്ളതാണ്, നിങ്ങൾക്ക് ചലഞ്ച് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ്, 92, ദ പൈപ്പിംഗ് സിസ്റ്റം വിത്ത് ഡിഫറെന്റ് സിസ്റ്റംസ് യൂസ്ഡ് ഫോർ ഡിസ്ചാർജ്, അത് രണ്ടിനും ഡിഫറെന്റ് പൈപ്പ് യൂസ് ചെയ്യുന്ന 2 പൈപ്പ് സിസ്റ്റം, ക്ലിയർ ആണ്. നമ്പർ ഓഫ് പൈപ്പ് ലൈൻസ്
യൂസ്ഡ് ഇൻ 2 പൈപ്പ് സിസ്റ്റം. 2 വെന്റിലേറ്ററും ഒരു വേസ്റ്റും വാട്ടർ സീവേജ് പൈപ്പ് ലൈനും, ടോട്ടൽ 94. For which of the following systems separate pipe for ventilation is provided? Ventilation a separate pipe for ventilation പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് 1 പൈപ്പ് സിസ്റ്റത്തിലാണ്. സിംഗിൾ സൈക്കിൾ ഓൺലി സിംഗിൾ മാത്രമേ ഉള്ളൂ. ദ മെയിൻ ടെസ്റ്റ് ഫോർ ഇൻസ്പെക്ഷൻ ഡ്രെയിനേജ് സിസ്റ്റം, ഇത് ഓൾ ദ എബോവ് ആണ്, ശരിക്കും ഉപയോഗിക്കാറുണ്ട്. ദ ഷോക്ക് ആൻഡ് സൗണ്ട് പ്രൊഡ്യൂസ് സഡൻലി സ്റ്റോപ്പിംഗ് ദ ഫോളോയിങ്, ഇത് ഞാൻ ഡിസ്കസ് ചെയ്താണ്. വാട്ടർ ഹാമർ ഏരിയ ഡിസ്കസ് ചെയ്തപ്പോൾ ഐ തിങ്ക് 4th മൊഡ്യൂൾ ആണെന്നാണ് എൻ്റെ ഓർമ്മ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ റെസൊല്യൂഷൻ ഓഫ് വാട്ടർ ഹാമർ പ്രോബ്ലം ഇൻ, ഇതിനെല്ലാം അതിന് എന്തൊക്കെയാണ്? ക്ലോസ് വാൽവ് സ്ലോലി, ക്ലോസ് ദ ഫോസറ്റ് സ്ലോലി, യൂസേജ് ഓഫ് എയർ, ഇതെല്ലാം അതിന് വാട്ടർ ഹാമർ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കും. നെക്സ്റ്റ്, ദ സയന്റിഫിക് മെത്തേഡ് ഇൻ മെഷറിംഗ് പ്രഷർ ആൻഡ് ലീക്കേജ് സൈമിൾട്ടേനിയസ് ആയിട്ട് ഹൈഡ്രോസ്റ്റാറ്റിക് ടെസ്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, വിച്ച് ടെസ്റ്റ് ഈസ് അപ്ലൈഡ് ഒരു അണ്ടർഗ്രൗണ്ട് ഡ്രെയിനേജിന്? വാട്ടർ ടെസ്റ്റ് ആണ്. ഞാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച ആൻസറാണ്, നിങ്ങളൊന്ന് വെരിഫൈ ചെയ്തേക്കുക. ഡിസ്ട്രിബ്യൂഷൻ പൈപ്പ്, ദ ഡ്രെയിനേജ് പൈപ്പ്സ് ആർ പ്രൊവൈഡഡ് ലോവർ പോയിന്റ്സിലാണ് ഡ്രെയിനേജ് പൈപ്പ്, അതായത് അടിഞ്ഞുകൂടിയ സോൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി. ക്വസ്റ്റ്യൻ ശരിക്കും ടോട്ടൽ ക്വസ്റ്റ്യൻ നോക്കിയാൽ ഒരു മോഡറേറ്റ് ലെവലാണ്. നിങ്ങൾ കിട്ടിയ മാർക്കുകൾ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഒരു പോൾ ഇടാം, അതിൽ മാർക്കുകൾ നോക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് PSC ഫൈനൽ ആൻസർ കീ ഇവിടെ വന്നതിന് ശേഷം ഡിസ്കസ് ചെയ്യാം ഇതിൻ്റെ കട്ട് ഓഫിനെ പറ്റി. ഓക്കെ, താങ്ക് യു.